റിങ്സ് കമ്മലിനെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് വെറൈറ്റീസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ട ഇത് നോസ്പിൻ ആൻഡ് സെക്കൻഡ് സ്റ്റഡിൽ വന്നിട്ടുള്ള ചെറിയ സ്റ്റോണിന്റെ കളക്ഷൻസ് ആണ്. ഹെവി ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. സ്റ്റോൺ ജ്വല്ലറീസ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഗോൾഡിന്റെ ടൈപ്പിൽ വരുന്ന ഡിഫറെന്റ് വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഓരോന്നിന്റെയും ക്ലോസ് ലുക്ക് കാണാം. വെറൈറ്റി വീഡിയോ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി പ്രോഡക്റ്റ് ആണ് കേട്ടോ. വെറൈറ്റി പാറ്റേണിൽ വന്നിട്ടുള്ള ജിമുക്ക കളക്ഷൻസ് ആണ്. ഓരോന്നിന്റെയും പ്രൈസുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ ഏത് ഡിസൈൻ പാറ്റേൺസ് ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്താണ് ഓർഡർ ചെയ്യേണ്ടുള്ളത്. റിങ്സിൽ തന്നെ ജിമുക്ക വരുന്ന പാറ്റേൺസ് ഉണ്ട്. നോർമൽ പ്ലെയിൻ റിങ്സ് ഒക്കെ 110, 75, 110 പലതും പല റേറ്റ് ആണ്. എഡി സ്റ്റോണിൽ വന്നിട്ടുള്ള കട്ടി കുറഞ്ഞ അടിപൊളിയായിട്ടുള്ള സ്റ്റോണിന്റെ ഐറ്റം ആണ്. റിങ്സ് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, അതുപോലെ തന്നെ റൂബി കളർ, റൂബി വൈറ്റ് മിക്സിംഗ് ആയിട്ടും വരുന്നുണ്ട്. ഇതിന്റെ തന്നെ 120 ആണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ തന്നെ കുറച്ചും കൂടെ ഹെവി ഐറ്റം ആണ്. ഒരു 2-3 ലെയർ ഉള്ള ഐറ്റം ആണ് നമ്മളിപ്പോ ഈ കാണുന്നത്. ഇത് 150 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പൊ ഹെവി